നിവേദ്യത്തിലെ കോലക്കുഴൽ ആലപിച്ചതോടെയാണ് വിജയിനെ മലയാളക്കര ഏറ്റെടുത്തത്. പാട്ടിന്റെ 21 വർഷങ്ങൾ ഏറെ സവിശേഷമായിരുന്നുവെന്ന് വിജയ് യേശുദാസ് പറഞ്ഞിരുന്നു. ദർശനയാണ് വിജയ് യേശുദാസിന്റെ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു. എന്നാൽ തന്റെ വ്യക്തിജീവിതത്തിൽ ചില താളപ്പിഴകളൊക്കെ ഉണ്ടെന്ന് വിജയ് യേശുദാസ് അടുത്തിടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്പാനിഷ് സുന്ദരിയോട് പ്രണയം തോന്നിയതിനെക്കുറിച്ചും അത് വേണ്ടെന്ന് വെച്ചതിനെക്കുറിച്ചും വിജയ് തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെയാണ് താനും ഭാര്യ ദർശനയും തമ്മിൽ വിവാഹബന്ധം ഏർപ്പെടുത്തിയതായി വിജയ് യേശുദാസ് വെളിപ്പെടുത്തിയത്. ഇതിനിടെ ഗായിക രഞ്ജിനി ജോസിന്റെ പേരുമായി ചേർത്തുവെച്ചും ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തയെ തള്ളി രഞ്ജിനി ജോസ് ഒരു അഭിമുഖത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് വിജയ് യേശുദാസ് തുറന്നു പറഞ്ഞപ്പോൾ മുതൽ വിജയ് യേശുദാസിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കഥകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. വിജയ് യേശുദാസും ഭാര്യ ദർശനയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. 2002 ദുബായിൽ വെച്ച് നടത്തിയ ഒരു സംഗീത പരിപാടിയിൽ വെച്ചായിരുന്നു ഇവർ കണ്ട് പരിചയത്തിലായത്. 5 വർഷത്തോളം ഇരുവരും പ്രണയിച്ച ശേഷമായിരുന്നു വിവാഹം. 2007 വിവാഹിതരായത്. ഇവർക്ക് ഈ ബന്ധത്തിൽ ഒരു മകനും മകളുമുണ്ട്. ഇപ്പോഴിതാ വിജയ് യേശുദാസ് പങ്കുവെച്ച ഒരു ചിത്രമാണ് വൈറലാകുന്നത്. പുതിയ ഫോട്ടോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ആരാധകർക്കിടയിൽ ചില സംശയങ്ങൾക്ക് വഴിവെച്ചത്. ഡാനിയ സംതാനിയുടെ കൂടെ നിന്ന് പകർത്തിയ ഒരു സെൽഫി ചിത്രമാണ് വിജയ് യേശുദാസ് പങ്കുവച്ചത്. ഇരുവരുടെയും ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിൽ വിജയ് യേശുദാസ് ഗേൾ ഫ്രണ്ട് എന്ന് കൂടി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഇതോടെയാണ് ടാനിയയുമായി വിജയ് പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നത്. ഗേൾ ഫ്രണ്ടിനൊപ്പം നിൽക്കുന്ന പുതിയ ഫോട്ടോയുമായി എത്തിയ വിജയ് യേശുദാസിന്റെ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ടാനിയയെ ചേർത്ത് നിർത്തി വിജയ് കുറിച്ചിരിക്കുന്നത് ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ മൈ ഗേൾ ഫ്രണ്ട് എന്നാണ്. എന്നാൽ ഒരു സുഹൃത്തിന് പിറന്നാൾ ആശംസ അറിയിച്ചതല്ലാതെ അതിൽ കൂടുതലൊന്നും ഇരുവരും തമ്മിൽ ഇല്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.